നമുക്കിപ്പോൾ പണി വന്നേക്കുന്ന വണ്ടി ജീപ്പാണ്, വ്രാംഗ്ലർ സ്പോർട്സ്. ഓയിൽ ലീക്കായിട്ടാണ് വണ്ടി വന്നേക്കുന്നത്. നമുക്കിപ്പോൾ എവിടെ നിന്നാണ് ഓയിൽ ലീക്ക് നോക്കാം. നമ്മൾ ഓയിൽ ലീക്ക് ഇപ്പോൾ അടിയിൽ നിറച്ചുകൊണ്ട് എൻജിൻ ഓയിൽ എംറ്റിയാണ്. നോക്കിക്കഴിഞ്ഞപ്പോൾ ഇവിടെ മൊത്തം ലീക്കാണ്. ഇവിടെ ഇങ്ങനെ ഫുള്ളും ലീക്കാണ്, ഇവിടേക്കൊക്കെ ലീക്കാണ്. നമ്മൾ എൻജിൻ ഓയിലിൻ്റെ ലെവൽ നോക്കുമ്പോൾ എൻജിൻ ഓയിൽ ഒട്ടുമില്ല, ഫുള്ളും കാര്യമായിട്ട് എടുക്കുക. അപ്പോൾ എന്താണെന്ന് അറിയണമെങ്കിൽ നമ്മൾ മുകളിൽ പോയിട്ട് അതിൻ്റെ മാനിഫോൾഡൊക്കെ കഴിച്ച് എന്താ എവിടെ നിന്നാണ് ലീക്ക് വരുന്നത് നോക്കണം. അപ്പോൾ നമുക്ക് മാനിഫോൾഡ് അയക്കാനായിട്ട് മുകളിലേക്ക് പോകാം. അപ്പോൾ നമ്മൾ മാനിഫോൾഡ് അയക്കാൻ പോണ്. ഇതാണ് നമ്മുടെ മെക്കാനിക്ക് അഹമ്മദ്. ഇതാണ് മാനിഫോൾഡ്. നമ്മൾ ഇത് അയച്ച് ഇതിൻ്റെ അടിയിൽ എവിടെയാണ് ലീക്ക് എന്ന് നോക്കണം. അപ്പോൾ ആളത് അയച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ബോൾട്ടൊക്കെ ഫുൾ അയച്ച് മാറ്റണം. ഇത് 6 സിലിണ്ടർ എഞ്ചിനാണ്. ഇവിടെ 3 സിലിണ്ടറും ഇവിടെ 3 സിലിണ്ടറും. അപ്പോൾ ഇത് ഫുള്ള് നമുക്ക് അയച്ചാലാണ് അതിൻ്റെ അടിയിൽ എന്തൊക്കെയാണ് പറ്റിയിട്ടുള്ളതെന്ന് അറിയാൻ പറ്റുള്ളൂ. നമുക്ക് മാനിഫോൾഡ് അയക്കാനായിട്ട് 8-ൻ്റെ ബോൾട്ട് ഒരു 7-8 വരും. അത് അയക്കണം ആദ്യം. അത് അയച്ചു കഴിഞ്ഞിട്ട് അതിൻ്റെ അടിയിൽ സെക്കൻഡ് മാനിഫോൾഡ്, അത് ഒറ്റയ്ക്ക് ഫുൾ മാനിഫോൾഡ് അയച്ചു. സെക്കൻഡ് ജസ്റ്റ് പറയുന്നുള്ളൂ. അടിയിലും ഇതേപോലെ 8-ൻ്റെ തന്നെ ബോൾട്ട് തന്നെയാണ്. അതും ഒരു 6 ഉള്ളിൽ തന്നെ എവിടെ നിന്ന് നീക്കും നമുക്കറിയണം. അയക്കണം. ഇതാണ് സെക്കൻഡ് മാനിഫോൾഡ്. അയച്ചു. Inside there's a coolant system, oil cooler. This is oil cooler. This one is leaking. Is the one who leaked the oil. ചെക്ക് ചെയ്തപ്പോൾ ഇതാണ് ഓയിൽ കൂളർ. ഓയിൽ കൂളർ ഇരിക്കുന്നത് ഇവിടെയാണ്. ഇങ്ങനെയാണ് ഓയിൽ കൂളർ ഇരിക്കുക. ഇത് ഓയിൽ ഫിൽറ്റർ. ഓയിൽ വന്ന് കൂൾ ചെയ്തിട്ട് തിരിച്ചു പോകേണ്ടതാണ്. അപ്പോൾ ഇതിൻ്റെ റബ്ബറൊക്കെ ഡ്രൈ ആയി. ഈ കാണുന്ന റബ്ബറുകൾ ഫുള്ളും ഡ്രൈ ആയി. അതുകൊണ്ടാണ് ഓയിൽ ലീക്ക് വന്നത്. ഇവിടെ നിറച്ച് ഓയിലാണ്. ഈ ഓയിലാണ് അടിയിൽ കൂടി ഒഴുകി നിലത്ത് കിടന്ന് വെച്ചത്. അപ്പോൾ എഞ്ചിൻ ഓയിലിൻ്റെ ലെവൽ നമ്മൾ നോക്കുമ്പോൾ ഫുള്ള് എംറ്റി ആയിരുന്നു. ഇതിൻ്റെ ഈ സൈഡ് വാട്ടറും ഈ സൈഡ് ഓയിലുമാണ് വരുന്നത്. എന്നിട്ട് കൂൾ ചെയ്തിട്ട് എഞ്ചിനിലേക്ക് തിരിച്ചു പോകും. സെയിം റേഡിയേറ്ററിൻ്റെ പ്രൊസീജിയർ. ഇവിടെ ഓയിൽ കൂളർ ഇരുന്നിടത്തൊക്കെ നിറച്ചും മണ്ണൊക്കെ പോലെ ഇരിക്കണം. ഓയിലും മണ്ണും വെള്ളമൊക്കെ മിക്സായി ആകെ അലമ്പായിട്ടിരിക്കുക. അതപ്പോൾ നമ്മൾ ക്ലീൻ ചെയ്തൊക്കെ എടുക്കും തന്നെ. ഉണ്ടോ മണ്ണുണ്ടോ? ഇത് പഴയ ഓയിൽ കൂളറാണ്. ഇത് നമ്മൾ ഫുള്ളായിട്ട് റീപ്ലേസ് ചെയ്യണം. ഇത് നമുക്ക് പുതിയത് അതിലേക്ക് പിടിപ്പിക്കാം. ഓയിൽ കൂളർ പിടിപ്പിക്കുമ്പോൾ അതിൻ്റെ ഹോസിൽ കുറച്ച് സിലിക്കോണും ലീക്ക് വരാതിരിക്കാനായിട്ട്, പിന്നെ അത് ഇറങ്ങിയിരിക്കുന്ന ഭാഗത്ത് സീറ്റിങ്ങിൽ കറക്റ്റ് ലീക്കൊന്നും വരാതിരിക്കാനായിട്ട് അവിടെ കുറച്ച് സിലിക്കോൺ പറ്റി കൊടുക്കുന്നത് നല്ലതാണ്. അപ്പോൾ ലീക്കൊന്നും ഉണ്ടാവില്ല. എന്നിട്ട് അതിനൊരു 5 വോൾട്ട് ഉണ്ട് സെറ്റിൻ്റെ, അതൊട്ട് നോക്കാം. Like a crocodile in the water. Something like this. Or crocodile, that's in the water. എഞ്ചിലേക്ക് മാനിഫോൾഡ് കണക്ട് ചെയ്യുമ്പോൾ കുറച്ച് സിലിക്കോൺ ഇട്ട് പിടിപ്പിക്കണം, ലീക്കൊന്നും വരാതിരിക്കാനായിട്ട്. അപ്പോൾ ഫസ്റ്റ് മാനിഫോൾഡ് സെക്കൻഡ് മാനിഫോൾഡും അതേപോലെ തന്നെ കുറച്ച് സിലിക്കോൺ പിടിപ്പിക്കണം. കൂടുതലായി കഴിഞ്ഞാൽ അത് ടൈറ്റ് ആകുമ്പോൾ സൈഡിലേക്ക് തുറച്ച് വന്ന് അത് ഇഞ്ചക്ടറിന് തുമ്പത്തേക്ക് ഇരിക്കും. അപ്പോൾ പിന്നെ അത് സ്റ്റാർട്ടിങ്ങിന് പ്രശ്നമാവും. അപ്പോൾ കുറച്ച് തയ്ക്കാൻ പാടില്ല. Take the good one, me. This we put small, not too much. മാനിഫോൾഡിൻ്റെ എല്ലാ ബോൾട്ടുകളും ടൈറ്റ് ചെയ്യുക. ഹോസുകളും അതേപോലെ തന്നെ സോക്കറ്റൊക്കെ കൊടുത്തിട്ടുണ്ടോ എന്ന് നോക്കുക. എന്നിട്ട് വണ്ടി സ്റ്റാർട്ട് ചെയ്ത് എന്തെങ്കിലും ലീക്ക് ഉണ്ടോ എന്ന് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.